നമസ്കാരം സുഹൃത്തുക്കളെ, നാച്ചർ വിത്ത് ഫാമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പോക്കറ്റ് ചെയിൻസോ ആണ്. ചെയിൻസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് തന്നെ മരം മുറിക്കാൻ പറ്റും. നമ്മൾ ചെയിൻസോയിൽ കട്ട് ചെയ്യണ പോലെ തന്നെ നമുക്ക് കൈ കൊണ്ട് കുറച്ച് ആയാസമുണ്ട്, നമുക്ക് എന്നാലും ചുരുങ്ങിയ ചിലവിൽ കാര്യങ്ങൾ നടത്താം. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് ഈ കയറ്, പിന്നെ 2 ഹുക്ക്, നമ്മൾ ഈ ചെടികളൊക്കെ കൊളത്തിയിടാൻ ഉപയോഗിക്കുന്ന ഹുക്കാണിത്. പിന്നെ ചെയിൻസോൻ്റെ ചെയിനാണ് മേടിക്കുന്നത്. ഇതിനൊരു 395 രൂപ റേറ്റ് വരുന്നുണ്ട്, 400 രൂപ ഉള്ളിൽ. പിന്നെ ഈ ഹുക്ക് ഒരു 2 രൂപ ഒരെണ്ണത്തിന് വില വരും, അങ്ങനത്തെ 2 ഇതിനൊരു 10 രൂപ കയറിന്. പിന്നെ നമുക്ക് ഒരു കട്ടർ വേണം. കട്ടർ വെച്ചിട്ട്, ഹാൻഡ് കട്ടർ വെച്ചിട്ട് അതിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതാണ് വേണ്ടത്. വേറെ നമുക്ക് ഇതൊരു 500 രൂപയുടെ ഉള്ളിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കൂടിയിട്ട് ചിലവിൽ ചെയിൻസോ കട്ടർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെയിൻസോ അല്ല, നമ്മൾ ഹാൻഡ് ചെയിൻസോ. ഇത് നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം, എവിടേക്ക് പോകുമ്പോഴും ഉപയോഗിക്കാൻ പറ്റും. കയ്യിൽ വെച്ചിട്ട് പോക്കറ്റിലിട്ടിട്ട് ഒരു ബാഗ്, ചെറിയൊരു ബാഗ് ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് തന്നെ ഈ ബോക്സിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. മരം ഒരു മീഡിയം സൈസ് മരങ്ങളൊക്കെ മുറിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് അത്ര വലിയ മരങ്ങളല്ല, ഒരു മീഡിയം സൈസ്, നമ്മൾ കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണിത്. ഞാനിത് റെൻറ്റിന് ചോദിച്ചപ്പോൾ, ചെയിൻസോ റെൻറ്റിന് ചോദിച്ചപ്പോൾ 500 രൂപ ഡെയിലി റെൻറ്റ്. അത് തന്നെ നമുക്കിത് അറിഞ്ഞില്ലെങ്കിൽ, പിന്നെ പെട്രോൾ വേണം, ഓയിൽ ഒഴിക്കണം, അറിഞ്ഞില്ലെങ്കിൽ നമുക്കും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് അപകടം കൂടുതലല്ലേ. ഇതിപ്പോൾ നമുക്ക് അപകടമൊന്നുമില്ല. അതുപോലെ മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരു 25,000 രൂപ 50,000 രൂപയുടെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ ഈ പോക്കറ്റ് ചെയിൻസോ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ ആപ്പുകളിൽ നോക്കുകയാണെങ്കിൽ 1500 2000 രൂപ വില വരുന്നുണ്ട് കേട്ടോ ഒരെണ്ണത്തിന്. അപ്പോൾ നമുക്ക് നിസ്സാരം 500 രൂപ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. 500 വരില്ല, ഇതിനൊക്കെ 350 രൂപ 250 രൂപയ്ക്കൊക്കെ കിട്ടാണ്ട്, 150 രൂപയ്ക്ക് കിട്ടാണ്ട് ഈ ചെയിൻ കിട്ടാണ്ട്. നമ്മളൊന്നുകൂടി ക്വാളിറ്റി ഉള്ള ചെയിൻ എടുത്തു മാത്രം. അപ്പോൾ ഒരു 300 രൂപയ്ക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും, സിമ്പിളായിട്ട് പറ്റും. നമ്മൾ ഇതിൻ്റെ ഹാൻഡിൽ ഉണ്ടാക്കാനാണ് നോക്കണത് ഇപ്പോൾ. ഇതിന് ഹുക്ക് 2 നമ്മൾ എടുക്കുക. ഒരു ഹുക്ക് എടുത്തിട്ട് അതിൽ നമ്മൾ ഏകദേശം ഒരു ഒരടി നീളത്തിൽ ഉള്ള ഇതെടുക്കുക. നമുക്ക് ഏകദേശം എത്ര വേണമെന്ന് നമുക്കൊരു ഊഹം ഉണ്ടാവുമല്ലോ. ഹാൻഡിൽ പിടിക്കാൻ സൗകര്യമായിട്ടുള്ളത് എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കുക. അത് 4ആയിട്ട് മടക്കുക. 4ആയിട്ട് മടക്കുക പറഞ്ഞാൽ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് കെട്ടി വെക്കണം. ശരിക്കും ഇത് നൈലോൺ നൂലാണെങ്കിൽ നമ്മളിത് ചെയ്യേണ്ടത് തമ്മിൽ ഉരുക്കിയിട്ട് ഇങ്ങനെ യോജിപ്പിക്കുക വേണ്ടത്. പക്ഷെ ഇത് നൈലോണല്ല, പുറത്ത് മാത്രമേ നൈലോണുള്ളൂ. ഇത് ഷോപ്പുകാരെ എന്നെ പറ്റിച്ചതാണ്. അത് നൈലോണാണെന്നും പറഞ്ഞിട്ട് തന്നതാണ്. ഇത് ഗൾഫുകാർ നമ്മൾ ഇതൊക്കെ കെട്ടിക്കൊണ്ടുവരണ ഒരു നൂലത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് സെൻറ്ററായിട്ട് വെച്ചാൽ മതി മാത്രം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിടുക. അപ്പോൾ 2 മടക്കായിട്ട് കിട്ടും. ഇത് വെൽഡ് ചെയ്തിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഭാഗം ഒരു സൈഡ് ഒരു പൈപ്പ്, ചെറിയൊരു ഹാൻഡിൽ പൈപ്പ് വെച്ചിട്ട് വെൽഡ് ചെയ്യുക. ഇവിടെ ഒരു വെൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ ഈ പരിപാടിയുടെ ആവശ്യമില്ല. നമ്മുടെ ഒരു വെൽഡിങ് സെറ്റ് ഒന്നും ഇല്ലാത്ത കാരണമാണ് ഇത് ചെയ്യണത്. എന്നിട്ട് ഇത് ഏകദേശം ഇതിൻ്റെ ഒരു 8 ഇരട്ടി, ഇതിൻ്റെ നീളത്തിൻ്റെ ഇങ്ങനെ നീളം വരണതിൻ്റെ ഉണ്ടല്ലേ, ഈ നീളത്തിൻ്റെ ഒരു 8 ഇരട്ടി നീളത്തിൽ നമ്മൾ വേറൊരു നൂലും കൂടി എടുക്കുക. എന്നിട്ട് 8 ഇരട്ടി തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് കൂടുതലെടുക്കാം. കൂടുതലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മൾ കുറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കൂടിക്കഴിഞ്ഞാലും പ്രശ്നമില്ലല്ലോ. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഇവിടെ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒരു സൈഡ് നമ്മൾ ഇങ്ങോട്ട് കടത്തുക. മറ്റേ സൈഡ് അടുത്ത സൈഡ് കൂടെ നോക്കിയിട്ട് എനിക്ക് കടത്തി കൊടുക്കും. കൺഫ്യൂഷൻ ആയല്ലോ. നമ്മൾക്കത് തെറ്റിപ്പോയതാണ് കേട്ടോ. എടുത്തപ്പോൾ റെഡി ആയില്ല, അതാണ്. ഇത് കൊളത്തിയിടാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ഇട്ട് വയ്ക്കാം കേട്ടോ. അത് ബാക്കിലേക്ക് എടുത്തിട്ട് ഇത് ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് എടുത്ത് അടിയിലേക്ക് വന്ന് ഇങ്ങനെ ഒരു ലോക്ക് ഉണ്ടാക്കി. അത് സ്ട്രോങ്. അടുത്തത് ഈ സൈഡ് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ എടുത്ത് ഇത് ഇങ്ങനെ മുകളിലേക്ക് എടുക്കുക. അടുത്തത് ഈ സൈഡ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് എടുക്കുക. അത് ഈ സൈഡ് വയ്ക്കുക, ഇങ്ങനെ വെച്ച് സൈഡ് വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മാറി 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 ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ പകുതി വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കെട്ട് നമുക്ക് ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ അങ്ങനെ എടുക്കുക, ബോർഡ് എടുത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ എന്തിനാണ്ടാക്കണം ഇങ്ങനെ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്ട്രോങ് വേണം. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഇത് മാത്രമാണ് നമുക്ക് ഇത് പിടിച്ച് വലിക്കാനുള്ളതാണേ. രണ്ട് സൈഡിൽ നിന്നും
പിടിച്ചിങ്ങനെ വലിക്കാൻ ഉള്ള ഉറപ്പ് വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് വയർ ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ വള്ളിയിട്ടിട്ട് വെറുതെ വള്ളിയിട്ട് പിടിച്ചാലും സംഭവം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കൈ പിടിക്കാനും ഒരു സോഫ്റ്റ് ഉണ്ടാവും. ഉള്ളിലേക്ക് പോയി, ഇപ്പം കെട്ടുള്ളിലേക്ക് പോയി. ഇനി കയറ് മാത്രമാണ് പുറത്ത് നിൽക്കണുള്ളൂ. അതും കൂടി അങ്ങോട്ട് ഉള്ളിലേക്ക് കളഞ്ഞ് റെഡിയായി. ഞാൻ എൻ്റെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചതാണ് കേട്ടത്. ഇതിപ്പോൾ ഐഡിയ കണ്ടപ്പോൾ ചെയ്തു എന്ന് മാത്രം. ഇത് നല്ല ഉപകാരമാണ്. നമ്മൾ ഇപ്പം ഞാൻ അവിടെ പയർ നട്ടിട്ടുണ്ട്. പയർ നട്ടുകൊടുത്ത് നിറയെ മരങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മരങ്ങൾ, പുളിത്തൈകൾ, അതുപോലെ പനയുടെ തൈ, അതൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിക്കാമെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ ചെയിൻസോ വാടകയ്ക്ക് കിട്ടാനില്ല, ആരും വെക്കണില്ല. പിന്നെ ഉണ്ട്, നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞുണ്ട്, അവിടെയാണെങ്കിൽ 500 രൂപ ഡെയിലി വാടകയുണ്ട്. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ റെഡിയാക്കി കൊടുക്കണം അവർക്ക്. അപ്പം അത് കാരണം പേടിച്ചിട്ട് വേണ്ടാന്ന് വെച്ചതാണ്. അപ്പം ഇങ്ങനെ ഒരു ഐഡിയ കണ്ടപ്പോൾ വെട്ടുകത്തിയുണ്ട്, വെട്ടി നോക്കിയിട്ട് കയ്യിൻ്റെ പണി തീർന്നു എന്നല്ലാതെ ഒരു ഉപകാരമില്ല. പുളി കൊണ്ട് കാര്യമില്ല, പുളിമരം വെട്ടുകത്തി കൊണ്ട് വെട്ടാൻ എളുപ്പമല്ല. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ഇതുണ്ടാക്കി വിജയിച്ചു കഴിഞ്ഞാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല, സംഭവം വിജയമാണ്. അപ്പം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. കൃഷി ചെയ്യണവർക്ക് ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. കാരണം ചെറിയ ചെറിയ മരക്കഷ്ണങ്ങൾ നമ്മൾ വെട്ടകത്തി കൊണ്ട് മുറിക്കാം, പക്ഷെ അത് കഷ്ണമാക്കി എടുക്കാൻ സമയമെടുക്കും, നമ്മുടെ കയ്യ് ഭയങ്കര വേദന എടുക്കും. ഇതാകുമ്പോൾ ഒന്നുകൂടി ആയാസമുണ്ട്, നമുക്ക് സുഖമായിട്ട് 2 സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതുപോലെ പനയുടെ തൈകളൊക്കെ മുറിക്കണമെങ്കിൽ നമ്മൾ വെട്ടകത്തി കൊണ്ട് മുറിച്ച് കഴിഞ്ഞാൽ വിചാരിച്ച പോലെ കിട്ടില്ല, അതിന് നാര് കൂടുതലുള്ള കാരണേ. ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് കയ്യമ്മ ആൾക്കാർ കെട്ടി നടക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കയ്യിലിൻ്റെ മുകളിൽ അങ്ങനെ കെട്ടി ഉപയോഗിക്കാൻ പറ്റും. അത് ഭംഗിക്ക് വേണ്ടിയിട്ട് കെട്ടിയെടുക്കുന്നു മാത്രം.
ഇതിന് പകരം നമുക്ക് നൈലോണിൻ്റെ വെള്ള നൂല് മേടിക്കാൻ കിട്ടും. അതാണെങ്കിൽ നല്ല സ്ട്രോങ് ആണ്. ഇത് സ്ട്രോങ് തന്നെയാണ്, പക്ഷെ ഒന്നുകൂടി സ്ട്രോങ് അതായിരിക്കും. നൈലോൺ വെള്ള കളറിൽ നൈലോണിൻ്റെ നൂല് മേടിക്കാൻ. അത് കനം കുറഞ്ഞത് കിട്ടും. 16 mm അല്ല, ഒരു 8 mm അല്ലെങ്കിൽ ഒരു 4 mm ഒക്കെ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ ലാസ്റ്റിൽ ഇതുപോലെ ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അടുത്ത് വന്നോളും. കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കെട്ടുകൂടിയും കെട്ടാം. പിന്നെ ഇത് കട്ട് ചെയ്ത് കളയാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഉപദ്രവമൊന്നുമില്ല. നമുക്കിതെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇത് കൊളുത്താൻ പോകുന്നത്. അതായത് ഇതിലത്തെ ഈ ബ്ലേഡിൻ്റെ ഈ ഭാഗം ഗ്രൈൻഡ് ചെയ്ത് കളയാം. ഈ 2 പിന്നുകൾ ഗ്രൈൻഡ് ചെയ്തിട്ട് പുറത്തേക്ക് ഒരാണി വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ ഒരു ഹോൾ വരും. ആ ഹോളിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് 2 എണ്ണം ഇതുപോലത്തെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇട്ടിട്ട് വലിക്കുക. ഇതാണ് പരിപാടി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ഈ എൻഡ് കട്ട് ചെയ്യാൻ. അതായത് നമുക്ക് ഇതിൻ്റെ ഈ ബ്ലേഡ് വരുന്ന ഭാഗമില്ലേ, ഈ ഭാഗത്തെ ഈ 2 സ്ക്രൂ പോലെയുള്ള ഈ ഭാഗം നമുക്ക് തേച്ച് കളയണം. അതായത് ഗ്രൈൻഡ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് ഇത് എടുക്കാൻ പറ്റും, ഈ ബ്ലേഡ് എടുക്കാനും പറ്റും. ഇതൊന്നും നമുക്ക് ഹോളും കിട്ടുവരണം. അപ്പോൾ ഹോള് ചെറുതാണെങ്കിൽ നമുക്കൊന്ന് ഹോൾ അടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ ഹോളിൽ തന്നെ നമുക്ക് ഇത് കൊളുത്തിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കും. മറ്റേ ഹാൻഡിൽ ഉണ്ടാക്കണതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. ഇത് കയറുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഹോൾഡ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോവുകയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം പോകാറുള്ളൂ. പോവുകയാണെങ്കിൽ തന്നെ നമുക്കത് ഹാൻഡിൽ നമ്മൾ മാറ്റിയിട്ട് ആ ഹാൻഡിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. വേറെ ബ്ലേഡിനും ഇതേ ഹാൻഡിൽ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ ബ്ലേഡ് ഉപയോഗിക്കാൻ പറ്റും. ഇത് വെൽഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളത് മൊത്തത്തിൽ കളയേണ്ടി വരും. ഇല്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്ത് കളയണം ബ്ലേഡ്, പിന്നെ രണ്ടാമത് വെൽഡ് ചെയ്യാൻ നിൽക്കണം. അതിൻ്റെ ആവശ്യമില്ല. ഹാൻഡിൽ അതുപോലെ ഉണ്ടായി കഴിഞ്ഞാൽ ഹാൻഡിൽ നമുക്ക് ഉരി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ബ്ലേഡ് മാത്രം മാറ്റിയാൽ മതി, ചെയിൻ മാത്രം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം.
നമ്മളിതിൻ്റെ ഒരു സൈഡ് പോയിട്ടുണ്ട്, ഒരു സൈഡ്, ഇനി മറ്റേ സൈഡ് കൂടി കളയണം. മറ്റേ സൈഡ് കൂടി പോയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ആണി വെച്ചിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ വീഴുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലെയറിൻ്റെ ഈ സൈഡില്ലേ, ഈ ഹോളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഈ ഭാഗം വെച്ച് കൊടുത്തിട്ട് ഒരു ഉള്ളി ചുറ്റിക എടുത്ത് ആണി വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. വേണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ഊരിയെടുത്തത് കേട്ടോ. ഉണ്ടല്ലേ, ഈ ഭാഗം നമുക്ക് ഊരി കിട്ടി, ഇതുപോലെ കിട്ടും. ഊരിയെടുത്തിട്ട് നമ്മൾ ഇതിൽ ഹാൻഡിൽ വയ്ക്കുക. ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള 2 ഹാൻഡിൽ. ഇതിൽ ഒരെണ്ണം എടുത്ത് ഇതിൽ കറക്റ്റാണ്. മറ്റേ ഹാൻഡിൽ അതേപോലെ തന്നെ ഇതിലൂടെ. ഇത് നമുക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയിട്ട ഇതാണിത്. നമുക്കിത് മടക്കിയിട്ട് കെട്ടിവെക്കാൻ പറ്റും. അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പിടിച്ചിട്ടാണ് ഉപയോഗിക്കുക. പിടിച്ചിട്ട് ഇപ്പോൾ നമുക്കൊരു മരം കട്ട് ചെയ്ത് കാണിക്കാൻ വേണമെങ്കിൽ കാണിക്കാം.